വിവിധ യൂണിവേഴ്സിറ്റികളിലുള്ള പമ്പ് ഓപ്പറേറ്റർ എക്സാമിൻ്റെ ഇന്ന് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ പമ്പ് നാളെ വരുന്ന ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിൻ്റെ ആയിട്ട് റിലേറ്റഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹൗ ടു എക്സിബിറ്റ് ദ മാൻഡേറ്ററി സൈൻ. മാൻഡേറ്ററി സൈൻ എങ്ങനെയാണ് എക്സിബിറ്റ് ചെയ്യേണ്ടത് അല്ലേ? വൈറ്റ് സിമ്പിൾ ഓൺ എ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ യെല്ലോ ആണെങ്കിൽ വാർണിംഗ് സൈനാണ്. വൈറ്റ് സിമ്പിൾ ഓൺ ഗ്രീൻ ആണെങ്കിൽ ഇൻഫോർമേറ്ററി, ബ്ലാക്ക് ആണെങ്കിൽ ജനറൽ സൈൻസ് ആണ്. വിച്ച് വൺ ഈസ് നോട്ട് സ്യൂട്ടബിൾ ഫോർ ലിഫ്റ്റിംഗ് ഹെവി ലോഡ്. ഹെവി ലോഡ് ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഏതാണ്? നോട്ട് സ്യൂട്ടബിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് വിഞ്ചാണ്. സിക്നസ് ഈസ് ഡാഷ് ടൈപ്പ് ഓഫ് ഹസാർഡ്. ബയോളജിക്കൽ, ഫിസിക്കൽ, ഫിസിയോളജിക്കൽ ഹസാർഡാണ്. ഇൻ ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് എ സ്റ്റാൻഡ് ഫോർ. എ എന്ന് പറയുന്നത് എയർവേക്കാണ്. ബി ബ്രെത്തും, CPR-ഉമാണ്. വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ഡ്രിൽ ഹോൾഡിംഗ് ഡിവൈസ്. ഇതിനകത്ത് ഏതാണ് ഡ്രിൽ ഹോൾഡിംഗ് ഡിവൈസ് ഉള്ളത്? ചക്കിൽ നമുക്ക് ഡ്രിൽ ഹോൾഡ് ചെയ്യാം, സ്ലീവിൽ വലിയ ഡ്രില്ല്, സോക്കറ്റിനകത്താണെങ്കിൽ ചെറിയ ഡ്രില്ല് അല്ലേ. അപ്പോൾ ആർബർ മില്ലിംഗ് മെഷീനിലാണ്. 1 വോള്യൂം ഓഫ് ലിക്വിഡ് അസറ്റോൺ കാൻ ഡിസോൾവ് ഡാഷ് വോള്യൂം ഓഫ് അസറ്റലൈൻ ഗ്യാസ് അണ്ടർ നോർമൽ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. 250 അല്ലെങ്കിൽ 25 ആണ് ആൻസർ. ബൈഫുർക്കേറ്റഡ് റിവറ്റ് ഈസ് യൂസ്ഡ്. ബൈഫുർക്കേറ്റഡ് റിവറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെരുപ്പിലൊക്കെ അടിക്കുന്ന ടൈപ്പ് റിവറ്റാണ്. അപ്പോൾ അത് ഫോർ ഫാസ്റ്റിംഗ്, ടിൻ പ്ലേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ബോട്ടമിംഗ് ടാപ്പ് കണ്ടെയ്ൻസ് ഡാഷ് റിങ്സ് ഓൺ ഷാങ്ക് ആൻഡ് ദ എൻഡ് ഓഫ് ടാപ്സ് ആർ ചാംഫേഡ് അറ്റ് ആൻ ആംഗിൾ ഓഫ് ഡാഷ് ഡിഗ്രി. ഓരോ ടാപ്പിനും ഫസ്റ്റ് ടാപ്പിന് 1 റിങ്, സെക്കൻഡ് ടാപ്പിന് 2 റിങ് ആൻഡ് ബോട്ടമിംഗ് ടാപ്പിന് 3 റിങ്ങാണ് ഉണ്ടാവുക. അതേപോലെ ആംഗിൾ എന്ന് പറയുന്നത് അപ്പോൾ 3 റിങ് അല്ലേ. ആംഗിൾ എന്ന് പറയുന്നത് 4 ഡിഗ്രിയും 10 ഡിഗ്രിയും 20 ഡിഗ്രിയാണ്. ആൻസർ 3 റിങ് ആൻഡ് 20 ഡിഗ്രി. ജെന്നി കാലിപ്പർ ഈസ് ഓൾസോ നോൺ ആസ് ഹെർമാഫ്രോഡൈറ്റ്, ലെഗ് ആൻഡ് പോയിൻ്റ്, ഓഡ് ലെഗ്. ഇത് 3ഉം പറയാറുണ്ട്. അതുകൊണ്ട് ആൻസർ 3ഉം കൂടിയാണ്. വിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് സ്യൂട്ടബിൾ ഫോർ സ്മൂത്ത് ഫയൽ. സ്മൂത്ത് ഫയലിൻ്റെ കേസിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? യൂസ്ഡ് ഫോർ ഹെവി റിഡക്ഷൻ ഓഫ് മെറ്റൽ അല്ല. ബ്രിങ് ദി ജോബ് ക്ലോസ് ടു ദ ഫിനിഷ് സൈസ്. ക്ലോസ് ടു ഫിനിഷ് സൈസ് കൊണ്ടുവരാറുണ്ട്. ബ്രിങ് ദ മെറ്റൽ ടു ആക്യുറേറ്റ് സൈസ് വിത്ത് ഹൈ ഡിഗ്രി ഓഫ് ഫിനിഷ്. അത് ശരിയായ ഒരു ഉത്തരവാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതും കൂടെ നോക്കാം. റിമൂവ് സ്മോൾ ക്വാണ്ടിറ്റി ഓഫ് മെറ്റൽ ആൻഡ് ഗിവ് ഗുഡ് ഫിനിഷ്. അത് റെഡിയാണ്. അതിൻ്റെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ബ്രിങ് ദ മെറ്റൽ ടു ആക്യുറേറ്റ് സൈസ് വിത്ത് ഹൈ ഡിഗ്രി ഓഫ് ഫിനിഷ് ആണ്. ഇൻ ദ കേസ് ഓഫ് എ കോൾഡ് ചിസൽ, ദ ആംഗിൾ ബിറ്റ്വീൻ ദ ടോപ്പ് ഫേസ് ഓഫ് ദ കട്ടിംഗ് പോയിൻറ്റ് ആൻഡ് നോർമൽ ടു ദി വർക്ക് സർഫസ് അറ്റ് ദ കട്ടിംഗ് എഡ്ജ് ഈസ് കോൾഡ്. അതിന് പറയുന്ന പേര് റേക്ക് ആംഗിൾ എന്നാണ്. ഈ ചിസലിൻ്റെ ഒരു ഫിഗർ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഈ ഒരു ഏരിയയാണ് ക്ലിയറൻസ് ആംഗിൾ. ഇൻക്ലൈൻഡ് ആംഗിൾ എന്ന് പറയുന്നത് ടോട്ടൽ ചെരിവാണ്. റേക്ക് ആംഗിൾ എന്ന് പറയുന്നത് ഇതാണ് നോർമൽ. നോർമൽ എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ വരച്ചിരിക്കുന്നുണ്ടല്ലോ. നോർമലും ചിസലിൻ്റെ പോയിൻറ്റും തമ്മിലുള്ള ആ ആംഗിളാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് റേക്ക് ആംഗിൾ. പോയിൻ്റ് ആംഗിൾ ഉണ്ട്, ഇൻക്ലൈൻഡ് ആംഗിൾ ഉണ്ട് ആൻഡ് ക്ലിയറൻസ് ആംഗിളും ഉണ്ട്. ഇനി ദ ആക്യുറസി ഓഫ് ട്രൈ സ്ക്വയറിൻ്റെ ആക്യുറസി അവർക്കറിയാം 0.002 ഓഫ് 10 mm ആണ്. 9 മെയിൻ സ്കെയിൽ ഡിവിഷൻ ഓഫ് എ വെർനിയർ കാലിപ്പർ ഈസ് ഡിവൈഡഡ് ഇൻടു 10 ഈക്വൽ പാർട്സ്. 9നെ 10 ആക്കിയിട്ട് ആണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. 9/10 ആണ്. ഫൈൻഡ് ഔട്ട് ദ 1 VSD, 1 വെർനിയർ സ്കെയിൽ ഡിവിഷൻ ഓഫ് ദ സെയിം. ഇതിൻ്റെ ഒരു വെർനിയർ സ്കെയിൽ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അപ്പോൾ 1 mm ആണ് അല്ലേ. 1 mm ആണെങ്കിൽ 9/10 എന്ന് പറയുന്നത് 0.9. അപ്പോൾ MM യൂണിറ്റ് എന്നുകൊണ്ട് 0.9 mm. അപ്പോൾ ഡാറ്റം ലൈൻ ഓഫ് ആൻ ഔട്ട്സൈഡ് മൈക്രോമീറ്റർ ഈ സ്റ്റാമ്പ്ഡ് ഓൺ. ഈ ഡാറ്റം ലൈൻ എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വരയാണ്. അത് എവിടെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്? ബാരലിൻ്റെ മുകളിലാണ് ഉണ്ടാവാറ്. ഇനി വിച്ച് എമംഗ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് നോട്ട് ട്രൂ. ഈ ഒരു ചോദ്യം എനിക്കും കൺഫ്യൂഷൻ ഉണ്ട്. ആൻസർ കീയിൽ വന്നിരിക്കുന്നത് C എന്നാണ്. ഇപ്പോൾ ശരിയായ ഉത്തരം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. സ്ലോട്ട് ഓഫ് സ്റ്റാൻഡേർഡ് വയർ ഗേജ് ഈസ് യൂസ്ഡ് ഫോർ ചെക്കിംഗ് തിക്നെസ് ഓഫ് ദ ഷീറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് സ്ലോട്ടിൽ തിക്നെസ് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റും. ഹോൾ ഓഫ് സ്റ്റാൻഡേർഡ് വയർ ഗേജ് ഈസ് യൂസ്ഡ് ഫോർ ചെക്കിംഗ് വയർ ഡയമീറ്റർ. C എന്ന് പറയുന്ന ഓപ്ഷനിൽ സ്ലോട്ട് ഓഫ് സ്റ്റാൻഡേർഡ് വയർ ഗേജ് ഈസ് യൂസ്ഡ് ഫോർ ചെക്കിംഗ് വയർ ഡയമീറ്റർ ആൻഡ് തിക്നെസ് ഓഫ് ഷീറ്റ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ശരിയായ ഉത്തരമാണ് അല്ലേ. ഇത് രണ്ടും ചെക്ക് ചെയ്യാൻ പറ്റില്ല. സ്ലോട്ട് ഓഫ് സ്റ്റാൻഡേർഡ് വയർ ഗേജ് ഈസ് യൂസ്ഡ് ഫോർ ചെക്കിംഗ് വയർ ഡയമീറ്റർ. ഇതും ഒരു തെറ്റായ ഉത്തരമാണ്. സ്ലോട്ടിൽ വയർ ഡയമീറ്റർ ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് ഡയൽ ടെസ്റ്റ് ഇൻഡിക്കേറ്റർ ആർ.
ഏതൊക്കെ ടൈപ്പ് ഡയൽ ടെസ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്? പ്ലഞ്ചർ ടൈപ്പ് ഉണ്ട്, ലിവർ ടൈപ്പ് ഉണ്ട്, വാഷർ ടൈപ്പ് ഉണ്ട്. അപ്പോൾ വാഷർ ടൈപ്പ് എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? അതുകൊണ്ട് 1ഉം 2ഉം മാത്രമേ ശരിയുള്ളൂ. ദ ഫോർവേഡ് വോൾട്ടേജ്, അപ്പോൾ ഇത് ഇനി കുറച്ച് ഇലക്ട്രോണിക്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതിന് ശേഷമുള്ള കുറച്ച് പ്ലംബർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം ബാക്കി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ചാനലിൽ ആദ്യമായിട്ട് വരികയാണെങ്കിൽ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 48% ആളുകൾ പോലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. വീഡിയോ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി വിസ്കോസിറ്റിയുടെ SI യൂണിറ്റ് എന്താണ്? പാസ്കൽസ് ആണ് അല്ലേ? ഇനി വിച്ച് പാർട്ട് ക്ലീൻ കംപ്രസ്ഡ് എയർ ബൈ ടാപ്പിംഗ് സോളിഡ് പാർട്ടിക്കിൾ ആൻഡ് ഐസൊലേറ്റിംഗ് ലിക്വിഡ് ഇൻ ദി കംപ്രസ്ഡ് എയർ? ഫിൽറ്ററാണ് ചെയ്യുന്നത്. ഇനി പാസ്കൽസ് ലോ എന്താണെന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ചിലപ്പം നമുക്ക് പ്ലംബർ എക്സാമിന് വരാൻ സാധ്യതയുണ്ട്. പാസ്കൽസ് ലോ സ്റ്റേറ്റ് ദാറ്റ് ദ പ്രഷർ ഓർ ഇൻറ്റൻസിറ്റി ഓഫ് പ്രഷർ അറ്റ് എ പോയിന്റ് ഇൻ എ സ്റ്റാറ്റിക് ഫ്ലൂയിഡ് ഈസ് ഈക്വൽ ഇൻ ഓൾ ഡയറക്ഷൻ ആണല്ലോ. ഇനി വിച്ച് പാർട്ട് ഓഫ് ഡബിൾ ആക്ടിംഗ് സിലിണ്ടർ സ്റ്റോപ്സ് എയർ ലീക്ക് ഫ്രം സിലിണ്ടർ ടു അറ്റ്മോസ്ഫിയർ? റോഡ് സീലാണ്. വിച്ച് വാൾവ് ബ്ലോക്ക് ഫ്ലോ ഓഫ് ലിക്വിഡ് ഇൻ വൺ ഡയറക്ഷൻ ആൻഡ് പെർമിറ്റ് ഫ്രീ ഫ്ലോ ഇൻ ദി അതർ ഡയറക്ഷൻ? NRV അല്ലേ? ഓക്കെ. ഇനി വിച്ച് പമ്പ് ഈസ് ഫങ്ഷനിങ് സിമിലർ ടു ദി എക്സ്റ്റേണൽ ഗിയർ പമ്പ് എക്സെപ്റ്റ് ദാറ്റ് അൺലൈക്ക് ഗിയേഴ്സ് ഡു നോട്ട് ഡയറക്ട്ലി മേക്ക് കോണ്ടാക്ട് വിത്ത് ഈച്ച് അതർ? ലോബ് പമ്പാണ്. ലോബ് പമ്പ്. ടൈപ്സ് ഓഫ് പമ്പിൻ്റെ വീഡിയോയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഹൈഡ്രോളിക് ആക്ച്വേറ്റഡ് കൺവേർട്ട് ദ പ്രഷർ എനർജി ഓഫ് ഫ്ലൂയിഡ് ഇൻ ടു ഡാഷ് ഔട്ട്പുട്ട് ടു ഫോം യൂസ്ഫുൾ വർക്ക്? എന്താണ്? മെക്കാനിക്കൽ എനർജി ആക്കി മാറ്റും അല്ലേ? ഡയറക്ഷൻ കൺട്രോൾ വാൾവ് ആർ ക്ലാസിഫൈഡ് അക്കോർഡിംഗ് ടു ദി ഡയറക്ഷൻ ഓഫ് ഫ്ലോ, നമ്പർ ഓഫ് പോർട്സ് ആൻഡ് പൊസിഷൻ. ഇത് നമ്മുടെ വാട്ടർ ഫിൽറ്ററിൻ്റെ കേസിൽ വരുന്ന ആണ് ഡയറക്ഷൻ കൺട്രോൾ വാൾവുകൾ. എ ഹൈഡ്രോളിക് പമ്പ് കൺവേർട്ട് ഡാഷ് ഇൻ ടു ഹൈഡ്രോളിക് എനർജി. മെക്കാനിക്കൽ എനർജിയാണ് ഹൈഡ്രോളിക് എനർജി ആയിട്ട് മാറ്റുന്നത്. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഡയറക്ഷണൽ കൺട്രോൾ വാൾവ് ഇൻ ഹൈഡ്രോളിക് സിസ്റ്റം? ഇത് ഓപ്പൺ ഓർ ക്ലോസ് ഫ്ലോ പാത്താണ്. JCBക്കകത്തൊക്കെ വരുന്ന സംഭവമാണ്. ഇനി അടുത്തത് ക്രോസ് സെക്ഷൻ ഏരിയ ഓഫ് എ സിലിണ്ടർ. ഈ ക്വസ്റ്റ്യനും മെക്കാനിക്കൽ റിലേറ്റഡ് ആണ്. ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. ഓൾ ദി ബെസ്റ്റ്.